ഹായ് ഓൾ, വെൽക്കം ടു മെമ്മറീസ്. ഞാനിന്നൊരു ഓണർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഓലനാണ് നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഓലൻ. അതിനായിട്ട് നമ്മൾ കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ ഇളവൻ എന്നും പറയും കേട്ടോ. അപ്പോൾ ഈ കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിലേക്ക് ഒരു 5 പച്ചമുളക് കീറിയിട്ട് കൊടുത്ത് തേങ്ങാപ്പാൽ, 2 പാലാണ് യൂസ് ചെയ്യുന്നത്, 2 പാൽ യൂസ് ചെയ്തിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. ഞാനിവിടെ ഇൻസ്റ്റൻ്റായിട്ട് തേങ്ങാപ്പാലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല തേങ്ങാപ്പാൽ തന്നെ യൂസ് ചെയ്യാട്ടോ. എനിക്കിവിടെ ഇതാണ് കിട്ടുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നത്. നാട്ടിൽ നല്ല ഫ്രഷ് തേങ്ങയാകുമ്പോൾ നന്നായിട്ട് തേങ്ങാപ്പാലൊക്കെ എടുക്കാം. നമ്മളിവിടെ ഫ്രോസൺ തേങ്ങ വാങ്ങിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് അത്രയ്ക്ക് പോരാ, അതുകൊണ്ടാണ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. അവസാനം നമുക്ക് അതിനകത്തേക്ക് കറിവേപ്പില കൂടി ആഡ് ചെയ്യണം. കറിവേപ്പില കൂടി ആഡ് ചെയ്തിട്ട് നല്ല ഉടഞ്ഞു വരുന്ന രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കണം. കുമ്പളങ്ങ നല്ല രീതിയിൽ ഉടഞ്ഞു വരണം. ഈ ടൈമിൽ ഞാൻ കുക്കറിൽ 1/4 ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുമ്പളങ്ങ നല്ല പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ, ഉടഞ്ഞു വരുന്ന പരുവത്തിലാവുമ്പോൾ നമുക്ക് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള 1/4 ഇട്ട് കൊടുക്കാം. 1/4 നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കുമ്പളങ്ങയാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് 1/4 കറി പോലെയായിട്ട് മാറും. 1/4 ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ മെല്ലെ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി 1/4 ഒഴിച്ചു കൊടുക്കേണ്ടത്. 1/4 ഒഴിക്കുമ്പോൾ ഒരുപാട് ചൂട്, ഈ ഒരു ചൂട് മാതിരി ഒരുപാട് ഇതായിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള 1/4 യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതോടുകൂടി നമ്മൾ ഓലൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത്ര എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വിഭവമാണ്. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സദ്യ വിഭവമാണ് ഓലൻ. ഇപ്പം നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിയാണ്. നമുക്ക് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് സദ്യയിലൊക്കെ ഒഴിക്കാൻ പറ്റുന്ന വിധത്തിൽ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് തന്നെ ഇത് മാറും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് മെമ്മറീസ്.